إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي.
إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله تقبل الله. الله സ്വീകരിക്കട്ടെ. അള്ളാഹു സ്വീകരിച്ച അർഹമായ പ്രതിഫലം നാം എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ നാഥനായ അല്ലാഹു സഫലീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാഥാതി ഫിൽ ഉഖദ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. سيدنا الفقيه المقدم. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا لوക രക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീ മാറ്റിത്തരണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. അല്ലാഹുവേ ആരെല്ലാം എവിടെയെല്ലാം ഇരുന്നു കൊണ്ട് ഞങ്ങളുടെ ഈ മജ്ലിസ് ശ്രവിക്കുന്നുണ്ടോ, മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ടോ, റബ്ബേ റഹ്മാനെ അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ വിഷമങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുവേ പടച്ച റബ്ബേ എവിടെയും ആരെയും നീ പരാജയപ്പെടുത്തല്ല റബ്ബേ, പരാജയപ്പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ നീ ഫളീഹത്തിലാക്കല്ല അല്ലാ, മോശക്കാരാക്കല്ല തമ്പുരാനേ. ജീവിതത്തിലുടനീളം റഹ്മാനെ ധാരാളം നന്മകൾ നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ അല്ലാ. പടച്ച തമ്പുരാനെ എല്ലാവിധേനയുള്ള ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. എല്ലാവിധേനയുള്ള ഖൈറുകളും നൽകണേ അല്ലാ. എല്ലാവിധേനയുള്ള ബറക്കത്തുകളും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾക്ക് പല വിധേനയുള്ള ഉദ്ദേശങ്ങളുള്ളവരാണ് അല്ലാ. ഒരാളെയും നിരാശപ്പെടുത്തല്ല റബ്ബേ. അവരുടെ ആവശ്യങ്ങളൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ, സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ പ്രവാസികൾ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, തൊഴിലില്ലാത്തവരുണ്ട്, തൊഴിലന്വേഷിച്ചു പോയി മാസങ്ങളായി അവിടെ കിടക്കുന്നവരുണ്ട്, തൊഴിൽ ലഭിച്ചവരുണ്ട് റബ്ബേ. എല്ലാവർക്കും ലഭിച്ചവർക്ക് സ്ഥിരത നൽകണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ഹലാലായ സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ അതുപോലെ തന്നെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, ഖത്തറിൽ നിന്നൊരു സഹോദരൻ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അതുപോലെ ഒരു സഹോദരി അബൂദാബിയിൽ നിന്നൊരു സഹോദരിയുടെ മകൾക്ക് കല്യാണം ശരിയായി ഉസ്താദെ മകൾ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അല്ലാ നീ എല്ലാവർക്കും സലാമത്ത് നൽകണേ അല്ലാ, എല്ലാവർക്കും സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസിന് സ്വീകാര്യത നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളൊക്കെ മരിക്കാറ പടച്ച തമ്പുരാനെ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ എല്ലാവിധേനയും അല്ലാഹുവേ പടച്ച റബ്ബേ ഞങ്ങളെ മജ്ലിസിനെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെ നൽകണേ അല്ലാ, ആവശ്യമായതൊക്കെ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ജിവാറിൽ എത്തിക്കണേ അല്ലാ. നബിത്തങ്ങളുടെ ചാരത്ത് എന്ന സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഇന്ന് ധാരാളം സ്വലാത്തുകളും സലാമുകളും ഒക്കെ പറയാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ മേഖലയിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ ഞങ്ങളോട് ദുആ വസിയത്തുകൾ അറിയിച്ചവർ ആരെല്ലാം ഉണ്ടോ അവരുടെ ഉദ്ദേശങ്ങൾ അറിയുന്നവൻ നീയാണ് റബ്ബേ, സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ, വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. രോഗികളായി കഴിയുന്നവരാരൊക്കെ ഉണ്ടോ റബ്ബേ, രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ നീ ഇജാബത്തുള്ളതാക്കണേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം.